ഹായ് നമസ്കാരം, ഞാൻ രാകേഷം ജി. ഇന്നിപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഏറ്റവും പുതിയ മോഡൽ സ്വിഫ്റ്റിന്റെ കുറേ ന്യൂസ് എല്ലാവരും കേട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ 4th ജനറേഷൻ സ്വിഫ്റ്റ് വരാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം നമുക്കുള്ളത് 3rd ജനറേഷൻ ആണ്. 3rd ജനറേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാവുന്ന പോലെ നമ്മുടെ ആദ്യത്തെ മോഡൽ, അതിനുശേഷം വന്നൊരു മോഡൽ, അത് ശരിക്കും പറഞ്ഞൊരു വലിയൊരു ചേഞ്ച് ആയിരുന്നു നമ്മുടെ 2nd ജനറേഷൻ സ്വിഫ്റ്റ് എന്ന് പറയുന്നത്. അതിനുശേഷം 3rd ജനറേഷൻ വന്നപ്പോൾ ഒരു വൈഡ് ചേഞ്ച് ആയിപ്പോയി. കാരണം പ്ലാറ്റ്ഫോം എൻറ്റയർലി മാറിപ്പോയി. അത് കഴിഞ്ഞ് ഇപ്പം വരാൻ പോകുന്ന ഒരു 4th ജനറേഷൻ, നമ്മൾ ഈ കാണുന്ന 4th ജനറേഷൻ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ എന്നാൽ ഈ പറയത്തൊക്കെ വലിയ മാറ്റങ്ങളില്ല, പക്ഷേ ഉള്ള മാറ്റങ്ങൾ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ മൈലേജ് സെഗ്മെൻറ്റ് തന്നെയാണ്. കാരണം നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഒരു വാഹനം എടുക്കാൻ, ഇന്ത്യയിൽ വാഹനം എടുക്കുന്ന ഒരു വ്യക്തി, പ്രത്യേകിച്ച് കേരളത്തിൽ വാഹനം എടുക്കുന്ന ഒരു വ്യക്തി ആദ്യം ആഗ്രഹിക്കുന്ന ഒരു കാര്യം മൈലേജ് എത്ര കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം എന്തൊക്കെ സേഫ്റ്റി ഉണ്ട്, എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ മൈലേജ് നമുക്ക് പ്രധാനമാണ്. അതുപോലെ ഏകദേശം ഒരു 40 കിലോമീറ്റർ മൈലേജ് കിട്ടുമെന്നുണ്ടെങ്കിലോ, ഏകദേശം ഇപ്പോഴത്തെ മോഡേൺ ബൈക്കൊക്കെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ പോലും 40 കിലോമീറ്റർ ഒരു കാറിന് കിട്ടുകയാണെങ്കിൽ വാവ് എന്ന് മാത്രമല്ല, അതുക്കും മേലെ നമുക്ക് പറയാൻ സാധിക്കും. ഏതായാലും നമുക്ക് ജസ്റ്റ് നോക്കാം ഇതിൻ്റെ പുതിയ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ, എന്നാണ് ഇത് റിവീൽ ആകുന്നത്, അല്ലെങ്കിൽ എന്നാണ് ഈ വാഹനം പുറത്തിറങ്ങുന്നതൊക്കെ ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. എല്ലാവർക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ MJ Explore. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഈ കാണുന്നത് ഏകദേശം ഒരു കോൺസെപ്റ്റ് വേരിയൻ്റ് എന്ന് പറഞ്ഞ് നമ്മുടെ ടോക്കിയോയിൽ, അത് ജപ്പാൻ ടോക്കിയോയിൽ മോട്ടോർ ഷോയ്ക്ക് കാണിക്കുന്ന ഒരു വേരിയൻ്റ് ആണ്. പക്ഷേ ഇത് കോൺസെപ്റ്റ് ആണെങ്കിൽ പോലും ഇത് തന്നെ ആയിരിക്കും നമ്മുടെ ഇവിടെ എല്ലാം ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്ന വാഹനം എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അതായത് 4th ജനറേഷൻ സ്വിഫ്റ്റ് ഏകദേശം ഫെബ്രുവരിയോടുകൂടി, അതായത് 2024 ഫെബ്രുവരി ആ റേഞ്ചോടുകൂടി തന്നെ നമ്മുടെ നിരത്തുകളിൽ, അതായത് ഇന്ത്യൻ റോഡ്സുകളിൽ നമുക്കത് പ്രതീക്ഷിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ഏകദേശം ഇതിൽ നിന്ന് നമുക്ക് കാണുമ്പോഴത്തേക്കും ആദ്യം തന്നെ നമ്മുടെ ആ ഒരു കംപ്ലീറ്റ് ലുക്കാണ് നമുക്ക് മാറിയിരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നത്. അതായത് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഏകദേശം നമുക്ക് പെട്ടെന്ന് സിമിലർ ആയിട്ട് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാൻഡ് വിറ്റാറയുടെയൊക്കെ താഴെ വരുന്ന സ്കിഡ് പ്ലേറ്റ്, അതിൻ്റെ ബമ്പറിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഗ്രില്ലൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും ഏകദേശം മെഷ് ടൈപ്പ് ആണെങ്കിൽ പോലും കുറച്ചുകൂടെ വൈഡർ മെഷ് ആയിട്ടുള്ള ടൈപ്പാണ് വരുന്നത്. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് കാണാൻ പറ്റുന്ന കുറച്ച് ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ ഹെഡ്ലൈറ്റ്, അത് ശരിക്കും പറഞ്ഞാൽ സ്മോക്ഡ് ടൈപ്പ് തന്നെയാണ് വരുന്നത്. ഫുൾ ബ്ലാക്ക് വിത്ത് പ്രൊജക്ടർ പ്ലസ് LED കൂടെ, അതായത് DRL, LED DRLസും LED ലൈറ്റുമാണ് അതിനകത്ത് നമുക്ക് കാണുമ്പോഴത്തേക്കും പ്രതീക്ഷിച്ച് മനസ്സിലാവുന്ന ഒരു കാര്യം. പിന്നെ താഴോട്ട് വരുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും സെൻസേഴ്സ് അവൈലബിൾ ആണ്. അതായത് ഫ്രണ്ട് സെൻസേഴ്സ് അവൈലബിൾ ആണ് വിത്ത് ADAS ഫീച്ചർ വരുന്നുണ്ട്. അതായത് ഏകദേശം നമുക്ക് ഇനി പറയുന്ന പോലെ ഓട്ടോ ബ്രേക്കിങ്ങും കാര്യങ്ങളൊക്കെ സുഖമായിട്ട് നമുക്ക് സാധിക്കും. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ താഴെ നമുക്ക് ഈ കാണാൻ സാധിക്കുന്നതാണ് 360 ഡിഗ്രിയുടെ ഫ്രണ്ട് ക്യാമറ വരുന്നത്. അതായത് ഒരു കാര്യം കൂടെ നമുക്ക് വ്യക്തമായി ഈ വാഹനത്തിൽ 360 ഡിഗ്രി ഉണ്ട്. അതായത് ഇപ്പോൾ ഇറങ്ങുന്ന സ്വിഫ്റ്റിൻ്റെ ടോപ്പ് വേരിയൻ്റ് ആണെങ്കിൽ പോലും 360 ഡിഗ്രി ക്യാമറ ശരിക്കും നമുക്ക് മിസ്സിംഗ് ആയിരുന്നു. എന്നാൽ ഈ ഒരു മോഡലിൽ നമുക്ക് 360 ഡിഗ്രി ക്യാമറ കിട്ടുന്നുണ്ട്. ഇനി ആ ഒരു ഫ്രണ്ടിൽ നിന്ന് മാറി നമുക്കൊന്ന് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ സൈഡ് പ്രൊഫൈലിൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, നമ്മുടെ മുകളിലുണ്ടായിരുന്ന, അതായത് ബാക്കിലത്തെ ഡോറിൽ ഏറ്റവും ടോപ്പിൽ നിന്ന് ഡോർ ഹാൻഡിൽസ് നേരെ താഴോട്ട് വന്നു നമ്മുടെ നോർമൽ പൊസിഷനിൽ തന്നെ, അതായത് സാധാരണ വാഹനങ്ങളുടെ ഡോർ ഹാൻഡിൽ വരുന്ന ആ പൊസിഷനിലോട്ട് തന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. അതേ സ്ഥാനത്ത് ഒരു ബാക്ക് ഡോറിൽ ഒരു ക്വാർട്ടർ ഗ്ലാസും കൂടെ, അതായത് നോർമൽ വാഹനങ്ങൾക്കൊക്കെ ഉള്ള പോലെ ഒരു ക്വാർട്ടർ ഗ്ലാസും കൂടെ, അതായത് ആ ഡോർ ഹാൻഡിൽ വന്നിരുന്ന സ്ഥാനത്ത് ഒരു ഗ്ലാസും കൂടെ വന്ന് ആ ഒരു പോർഷൻ അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കുന്ന ഒരു അലോയ് ഡിസൈനാണ്. 16 ഇഞ്ച് അലോയ് ആണ് എന്നാണ് പറയുന്നത്, പക്ഷേ അത്രത്തോളം വ്യക്തമല്ല. ഒരു 16 ഇഞ്ച് ആണെങ്കിലും ഈ സെയിം ഷേപ്പ് നമുക്ക് ഇന്ത്യൻ റോഡ്സിൽ വരും നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കത്തില്ല. എന്നാലും നമുക്ക് പ്രതീക്ഷിക്കാൻ വകയുണ്ടല്ലോ. ഈ ഒരു സൈഡും കൂടെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കിലോട്ടൊന്ന് പോകാം. ബാക്കിലോട്ട് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് നമ്മുടെ കണ്ണ് പെട്ടെന്ന് പിടിക്കുന്നു പറഞ്ഞാൽ നമ്മുടെ ടെയിൽ ലൈറ്റ് തന്നെയാണ്. ടെയിൽ ലൈറ്റിൻ്റെ പുതിയ ഡിസൈൻസ്, അല്ലെങ്കിൽ ആ ഒരു അടിപൊളി ഡിസൈനും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് മാറ്റം വന്നിട്ടുണ്ട്. അതിൻ്റെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പം നിലവിലുള്ളതുപോലെ ആ ഒരു ഡിസൈനിൽ എൻറ്റയർലി മാറി കുറച്ചുകൂടെ സ്മോക്ക് ചെയ്ത് ഒക്കെ വന്നപ്പോഴത്തേക്കും ആ ടെയിൽ ലൈറ്റിന് ഒരു നല്ല ഭംഗി കാണാൻ സാധിക്കും. ബാക്കിലൊരു റിയർ ക്യാമറ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ സൈഡ് പറഞ്ഞപ്പോൾ ഒരു കാര്യം വിട്ടുപോയി, നമ്മുടെ ഫ്രണ്ട് മിറേഴ്സിൻ്റെ താഴെയായിട്ട് ഒരു ക്യാമറ കാണാൻ സാധിക്കും. ഇതും 360യുടെ ഭാഗമായിട്ട് തന്നെ 360 ക്യാമറയാണ് വരുന്നത്. അതുപോലെ ഇനി ബാക്കിൽ നമുക്ക് ഡിക്കി ഡോറിലായിട്ട് തന്നെയാണ് നമ്മുടെ റിയർ 360 ഡിഗ്രിയുടെ ക്യാമറ വരുന്നത്. ബമ്പേഴ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. രണ്ട് സൈഡ് ഡിക്കി എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് നോക്കാനുള്ള നമ്മുടെ ഹുഡിൻ്റെ പൊസിഷനാണ്. ഹുഡിൻ്റെ പൊസിഷൻ, ആ ഷേപ്പൊക്കെ വരുമ്പോൾ കാണുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം നമുക്കൊന്ന് സിമിലറായിട്ട് തോന്നുന്ന ഒരു കാര്യം നമ്മുടെ ബ്രസ്സ തന്നെയാണ്. അതായത് ബ്രസ്സയുടെ ഒരു ഫ്രണ്ട് പോർഷൻ, അല്ലെങ്കിൽ ആ ഹുഡ് ക്ലോസ് ചെയ്യുന്നതിൻ്റെ ആ ഒരു പോർഷൻ ഏകദേശം ഈ ഒരു സ്വിഫ്റ്റിലോട്ടും വന്നിട്ടുള്ളത് പോലെ നമുക്ക് തോന്നും. പിന്നെ ഗ്രില്ലിൽ, നമ്മുടെ ഫ്രണ്ട് ഗ്രില്ലിൽ നിന്ന് നേരെ ആ സുസുക്കിയുടെ ലോഗോ ബമ്പറിലോട്ട് തന്നെ മാറിയിട്ടുണ്ട്. ഇത്ര
ഇത്രയും കാര്യങ്ങളാണ് പുറമേ നമുക്ക് പ്രത്യക്ഷത്തിൽ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം. ഇനി അകത്തോട്ട് വരുമ്പോൾ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം നമ്മുടെ ബലേനോയുടെ തന്നെ ഒരു ഡാഷ്ബോർഡ് അവിടെ വന്നതുപോലെ തോന്നും. എല്ലാം കൊണ്ടും ഒരു മാറ്റം. കാരണം ഒരു പഴയ സ്വിഫ്റ്റിൻ്റെ ആ ഒരു ഫീലേ എൻറ്റയർലി മാറ്റിക്കളയാൻ നമ്മൾ ഈ ഒരു വാഹനത്തിലോട്ട് കയറുമ്പോഴത്തേക്ക്. അതായത് നമ്മുടെ MID ആണെങ്കിലും ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ആണെങ്കിലും ഈ കാര്യത്തിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹെഡ് അപ്പ് ഡിസ്പ്ലേ അത് മാത്രമേ ഇതിനകത്ത് കണ്ടില്ല. വരുമോ ഇല്ലയോ നമുക്ക് അറിയത്തില്ല. വെയിറ്റ് ചെയ്ത് നമുക്ക് നോക്കാം വരുമോ ഇല്ലയോ എന്നുള്ളത്. ഇത്രയും കാര്യം അകത്ത് നമുക്ക് കാണാൻ സാധിക്കും. ബാക്കിലാണെങ്കിലും സീറ്റിൽ തന്നെ ഹെഡ് റെസ്റ്റ് 3 പേർക്ക് ഇരിക്കുന്ന ഹെഡ് റെസ്റ്റും എല്ലാം കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു പോസിറ്റീവ് അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് പാർക്കിംഗ് ബ്രേക്ക് ഇലക്ട്രോണിക് ആണ് വരുന്നത്. അതായത് ഒരു സ്വിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാർക്കിംഗ് ബ്രേക്ക് വരുന്നുണ്ട്. നമ്മുടെ ഇൻവിക്ടോയ്ക്കൊക്കെ വരുന്ന ആ ഒരു രീതിക്കുള്ള സെയിം ബ്രേക്കിംഗ് ആണ് ഇതിൽ വരുന്നത്. അതായത് ഹാൻഡ് ബ്രേക്കിംഗ്, റിയർ പാർക്ക് ബ്രേക്കിംഗ് വരുന്നത്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ മെയിൻ കാര്യം വരുന്നേ ഉള്ളൂ. അതായത് നമ്മുടെ ഹാർട്ട് ഓഫ് ദ കാർ, അതായത് എൻജിൻ സൈഡ് എൻറ്റയർലി അവർ ഡിഫറെൻ്റ് ആക്കിയിട്ടുണ്ട്. 1.2 ലിറ്റർ എൻജിൻ തന്നെയാണെങ്കിൽ പോലും ഇതൊരു 3 സിലിണ്ടർ എൻജിനാണ് വരുന്നത്. നേരത്തെ വന്നുകൊണ്ടിരുന്നത് 1.2 ലിറ്റർ 4 സിലിണ്ടർ എൻജിനാണ്. ഇതൊരു 3 സിലിണ്ടർ എൻജിൻ ആക്കിയിട്ടുണ്ട്. പഴയത് K സീരീസ് ആണെങ്കിൽ ഇതിപ്പം C സീരീസ് ആണ്. അതായത് Z സീരീസ് എൻജിനാണ് ഇപ്പോൾ വരുന്നത്. ഈ ഒരു എൻജിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 3 സിലിണ്ടറേ ഉള്ളൂ. 400 cc വെച്ച് ഓരോ സിലിണ്ടറിലാണ് വരുന്നത്. ഇതിൻ്റെ ബാക്കി അതായത് ഈ വരുന്ന എൻജിൻ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ടെക്നോളജി ഹൈബ്രിഡ് ടെക്നോളജി തന്നെയാണ്. അപ്പോൾ ഹൈബ്രിഡ് ടെക്നോളജി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും മൈലേജ് എങ്ങനെ കയറി അല്ലെങ്കിൽ മൈലേജ് എങ്ങനെ കൂടി. കുറച്ച് പേർക്കെങ്കിലും സംശയം കാണുമായിരിക്കും. അതായത് ഒരു 3 സിലിണ്ടർ വാഹനം, ഞാൻ മിക്ക എൻ്റെ വീഡിയോസിലും പറയാറുണ്ട്, 3 സിലിണ്ടർ വാഹനത്തിന് കുറച്ച് വൈബ്രേഷൻസ് കൂടുതലാണ്. അതായത് പൊതുവെ എല്ലാവർക്കും അറിയാം. അതിപ്പം മാരുതി മാത്രമല്ല, ഇപ്പം ടാറ്റയുടെ നോക്കുകയാണെങ്കിലും ഏതൊരു വാഹനം 3 സിലിണ്ടറിൽ വരികയാണെങ്കിലും 3 സിലിണ്ടറിന് പൊതുവെ ഒരു വൈബ്രേഷൻ ഉണ്ട്. അതിപ്പോൾ ഫോർഡ് ആണെങ്കിലും ഞാനിപ്പോൾ ടാറ്റ എന്ന് ജസ്റ്റ് എടുത്ത് പറഞ്ഞാൽ കുറച്ച് പേർക്കെങ്കിലും തോന്നും അതിനാ ടാറ്റ മാത്രമല്ല 3 സിലിണ്ടർ വാഹനങ്ങൾക്കെല്ലാം ഒരു വൈബ്രേഷൻസ് നോർമലായിട്ട് വരുന്നുണ്ട്. കാരണം അത് ബാലൻസിങ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു പ്രശ്നം. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് ശരിക്കും എഞ്ചിനിൽ നിന്നുള്ള പ്യുവർ ഡ്രൈവ് മാത്രമല്ല വരുന്നത്, ഒരു മോട്ടറും കൂടെ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ വോൾട്ടേജ് കൺവേർട്ട് ചെയ്ത്, അതായത് നമ്മുടെ ഹൈ വോൾട്ടേജ് ബാറ്ററിയിൽ നിന്ന് വോൾട്ടേജ് എടുത്ത് അത് പിന്നെയും സ്റ്റെപ്പ് അപ്പ് ചെയ്തതിന് ശേഷം ഒരു മോട്ടറും കൂടെ അസിസ്റ്റ് ചെയ്തായിരിക്കും ഈ വാഹനം പവർ ഔട്ട്പുട്ട് കൊടുക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് എഞ്ചിന് ശരിക്കും ഫുള്ളായിട്ട് നമ്മുടെ ടയേഴ്സിന് അസിസ്റ്റ് ചെയ്യേണ്ടി മാത്രം വരുന്നില്ല. എഞ്ചിൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ മോട്ടർ അല്ലെങ്കിൽ ആ ബാറ്ററി ചാർജ് ചെയ്യാൻ ആ മോട്ടറിലോട്ടുള്ള കറണ്ട് കൊടുക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഒരു ജനറേറ്ററായിട്ട് മാത്രമായിരിക്കും ചില സമയങ്ങളിൽ വർക്ക് ആകുന്നത്. അതുകൊണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ എഞ്ചിനിലോട്ട് അത്രയും കപ്പാസിറ്റി വേണ്ടി വരുന്നില്ല. അതുകൊണ്ടാണ് ഇതുപോലൊരു മൈലേജ് ഔട്ട്പുട്ട് അല്ലെങ്കിൽ ഒരു ഫ്യൂൽ ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നത്. കൂടുതൽ എഞ്ചിനെ കുറിച്ച് നമുക്ക് റിവീൽ ആയിട്ടില്ല, ഇൻഫർമേഷൻസും കാര്യങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല. അതെല്ലാം വരുന്നതിന് അടിസ്ഥാനമായിട്ട് ഞാൻ കുറേ കൂടെ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും.